ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു സ്നാക്കാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് കമൻസ് ഒക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചൂടായ പാനിലേക്ക് നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് ഒന്ന് കളറ് മാറി വരുമ്പോൾ അതിലേക്ക് കുറച്ച് മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കുക. മുന്തിരിയൊക്കെ വീർത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ 4 മുട്ട 2 സ്പൂണ് പഞ്ചസാര ഇട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കിയെടുക്കണം. 4 മുട്ടയിൽ 2 സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്തിട്ടുണ്ട്. മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, അതിന് കണക്കൊന്നുമില്ല. ഇത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കാം. ഞാൻ 2 ഏലക്കായ പൊളിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നന്നായിട്ട് ചിക്കിയെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് പഴം വാട്ടിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഈ മുട്ടയുടെ മിക്സ് ആയാലും മതി. നേന്ത്രപ്പഴം വാട്ടിയത് ഇവിടെ ഇരുന്നുകൊണ്ടാണ് ഞാനിതിൽ ചേർത്തത്, നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്ക് ഓഫാക്കിയിട്ട് മാറ്റി വെക്കാം. കുറച്ച് മൈദപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. മൈദപ്പൊടി അങ്ങനെ അളവൊന്നുമില്ല, നമുക്ക് എത്ര ഉണ്ടാക്കണം എന്ന് വെച്ചാൽ അത്ര എടുക്കുക. ഇതിലേക്ക് 2 സ്പൂണ് പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. 2 നുള്ളു ഉപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. മുട്ട ഒരെണ്ണം ചേർത്തിട്ടുണ്ട്. പിന്നെ പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷമാണ് മുട്ട ചേർത്തിട്ട് ഇളക്കിയത്, വീഡിയോ ഓണായില്ല. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം, ഒരു ദോശമാവിൻ്റെ പരുവത്തിൽ വെള്ളമാക്കി എടുക്കുക. അല്ല, ദോശമാവിൻ്റെ പരുവത്തിൽ ലൂസാക്കി എടുക്കുക. ഇപ്പോൾ ഇതോടെ ഇങ്ങനെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശ ചുട്ടെടുക്കാം. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ 3 കളറാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ചെയ്യാം. ഞാനിവിടെ 3 എസൻസ് ചേർക്കുന്നുണ്ട്. ഇതിപ്പോൾ 3 കളറ് എസൻസ് ചേർത്തിട്ടുണ്ട്. പിസ്ത എസൻസ്, സ്ട്രോബെറി എസൻസ്, ബദാം എസൻസ്. നിങ്ങളെ കയ്യിൽ കളറാണെന്നുള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലാന്ന് കളർ ചേർക്കുന്നുണ്ടെങ്കിൽ അത് ചേർക്കണ്ട. അപ്പോൾ ഇനി നമുക്ക് ചുട്ടെടുക്കാം. ചൂടായ പാനിലേക്ക് ഓരോ ദോശ ചുട്ടെടുക്കാം. ഇനി ഇതൊന്ന് തിരിച്ചിടാം. അധികം മൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഒന്ന് തിരിച്ചിട്ട് അപ്പം തന്നെ നമുക്ക് എടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ ആയാൽ മതി. ഇപ്പോൾ ഇത് ഞാൻ പാനിൽ നിന്ന് മാറ്റിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് എല്ലാ ദോശയും ചുട്ടെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ സ്ട്രോബെറി എസൻസ് ഒഴിച്ച ദോശയും ചുട്ടെടുക്കണം. ഇപ്പോൾ 3 കളറിലുള്ള ദോശ നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റോൾ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ദോശ എടുക്കുക, കമഴ്ത്തി വെച്ച് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കുക. നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിംഗ് ആണ്. ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി അടുത്ത ദോശ എടുത്ത് വെച്ച് കൊടുക്കുക, ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി അടുത്ത കളർ വെച്ച് കൊടുക്കുക. ഞാൻ കമഴ്ത്തിയിട്ടാണ് വെക്കണത്, റോൾ ചെയ്യുമ്പോൾ ഒരു കളർ ഭംഗി ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്. ഫില്ലിങ് വെച്ച് കൊടുക്കുക. ഇനി ഇത് നമ്മൾ ഇതുപോലെ റോൾ ചെയ്ത് കൊടുക്കുക.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നല്ല ഈസിയാണ് നമുക്കിത് ഉണ്ടാക്കാനായിട്ട്. ഫില്ലിങ് റെഡിയാക്കാനായാലും നല്ല സിമ്പിളാണ്. ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.